السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أما بعد، പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സജീവ് സാഹിബ്. അദ്ദേഹത്തിൻ്റെ അളിയൻ ഇസ്ഹാഖ് എന്നു പേരുള്ള അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ട വിവരം അറിയാൻ കഴിഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ചെറുതും വലുതുമായ ഏത് പാപമുണ്ട് എങ്കിലും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ഖബറിൽ വിശാലതയും സ്വർഗപ്രവേശനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ. ഏതാനും ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. ഇതൊരു പക്ഷേ എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഈ വോയിസ് എവിടെ വിട്ടാലും അവർക്ക് അതൊരു പിന്നെ ആ വിഷയം പഠിക്കാനും മനസ്സിലാക്കാനും കഴിയാവുന്ന രൂപത്തിലാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മരണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് വല്ലാത്ത പേടിയാണ്. മരിച്ചവരെന്തായിരുന്നാലും അള്ളാഹുവിൻ്റെ വിധിയാണ്, അവർ പരലോകത്തേക്ക് യാത്രയാകുന്നു. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജീവിച്ചിരിക്കുന്ന വീട്ടുകാർക്ക് വല്ലാത്ത ഒരു ഭാരവും ഒരു ഒരു വർഷക്കാലത്തോളം പിന്നെ അവർ അതിൻ്റെ പുറകെയാണ്. എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ 7, 11, 40, 15 അതേപോലെ തന്നെ 70,000 ദിക്കർ, അത് ചൊല്ലാ മുസ്ലിയാക്കന്മാരെ വിളിക്കുക, അതേപോലെ തന്നെ ഖുർആൻ ഓതി ഹദിയ ചെയ്യുക, ഖബറിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ അവിടെ ഖത്തബര കിട്ടിയിട്ട് അവിടെ ദിർസ് കുട്ടികളെ വിളിച്ചു കിട്ടി ഓതിക്കുക, അതേപോലെ തന്നെ അതിന് വേണ്ടി പള്ളിയിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു കൊണ്ടുപോകുന്ന അൽഫാത്തിഹ, യാസീൻ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ 40 ആണ്ട് പിന്നെ അതേപോലെ 15, 17 എന്നൊക്കെ പറഞ്ഞ് ഓരോ പ്രാദേശികമായ ഓരോ നാട്ടിലും പ്രാദേശികമായിട്ട് വ്യത്യസ്ത ആചാരങ്ങൾ നടക്കുകയാണ്. അപ്പം ഇതൊക്കെ ജീവിച്ചിരിക്കുന്നവർ, ഒരാൾ മരണപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ജീവിച്ചിരിക്കുന്നവർ ചെയ്യേണ്ടുന്ന, അവർ ഇതുപോലുള്ള വിഷയങ്ങളിലൊക്കെ പെട്ട് ഒരുപാട് മാനസികമായ പിന്നെ തളരുന്നൊരവസ്ഥയാണ്. മരണം തന്നെ കുടുംബാദികളെ തളർത്തുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങളും കൂടി ആകുമ്പോൾ വല്ലാത്തൊരു ബാധ്യതയാണ്. സത്യത്തിൽ ഒരാളും മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി ഇസ്ലാം പഠിപ്പിച്ച ഏതാനും ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ഇന്ന് നാട്ടിൽ നടക്കുന്നത് മുഴുവൻ ഇസ്ലാം പഠിപ്പിച്ചതല്ല. നമുക്ക് നമ്മളൊരു മതത്തിൻ്റെ വക്താക്കളാണ്, ഏറെ മഹത്വമുള്ള ഒരു മതത്തിൻ്റെ വക്താക്കൾ. നമുക്ക് ചില മാർഗങ്ങളുണ്ട്, അത് പഠിപ്പിക്കാൻ അള്ളാഹു റസൂലിനെ അള്ളാഹു അയച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ നമുക്ക് കൃത്യമായ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അപ്പം അവിടെയൊന്നും നിൽക്കാതെ പിന്നെ പല നാട്ടിൽ പല ആചാരങ്ങളുമായിട്ട് പലരും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ചിലർ വിചാരിക്കാം, മരിച്ചു കഴിയുമ്പോൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ വിചാരിക്കും, ആ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇവർ കുറേ മാലയും മൗലിദും അതേപോലെ തന്നെ 70,000 ദിക്കറും ഹദിയ കൊടുക്കലും അൽഫാത്തിഹി യാസീനൊക്കെ ഓതിയാൽ എനിക്കത് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഈ സാധുക്കൾ കുറേ പൈസ അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് മരിച്ചു പോവും. എന്നിട്ടോ ഈ അഹലുകാർ ഇതൊക്കെ എടുത്തിട്ട് മാലയും മൗലിദും കുത്തുബിയത്തൊക്കെ ചൊല്ലി, ദുആ ഇലാഹ അല്ലാത്തൊക്കെ ചൊല്ലി, 70,000 ദിക്കറൊക്കെ ചൊല്ലി, അതിപ്പോൾ ചെല്ലാൻ പറ്റൂലെങ്കിൽ ആൾക്കാരൊക്കെ വിളിച്ചു കൊണ്ട് കൂട്ടി എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടിയിരുത്തി ദിക്കറ് ചൊല്ലും, അല്ലെങ്കിൽ ചൊല്ല ആളെ ഏൽപ്പിക്കും, ഹത്ത വധ ആളെ ഏൽപ്പിക്കും. പിന്നെ അന്ന് മയ്യത്ത് മറവ് ചെയ്താൽ തന്നെ പള്ളിയിൽ നിന്ന് ആളെ വിളിക്കും, അന്നൊരു പിന്നെ മൗലിദ്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ 40 ദിവസം വരെ ചെയ്യുന്നവരുണ്ട്. അതെല്ലാം ഇടയ്ക്ക് വെച്ച് സാമ്പത്തികമായിട്ട് കുറേ ഉള്ള ആൾക്കാരാണെങ്കിൽ 40 ദിവസം മൗലിദ്, ആ രൂപത്തിൽ കുറേ ആചാരങ്ങൾ. ഇതുകൊണ്ടൊന്നും മരണപ്പെട്ടവർക്ക് ഒന്നും ലഭ്യമല്ല എന്ന് എൻ്റെ പ്രിയമുള്ള സഹോദരെ മനസ്സിലാക്കണം. ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഈ വക കാട്ടിക്കൂട്ടൽ കൊണ്ടൊന്നും മരണപ്പെട്ടു പോയവർക്ക് ഒന്നും തന്നെ ഹയറല്ല, അവർക്ക് അതൊന്നും ലഭ്യമല്ല. അത് വെറും സാമ്പത്തികമായ നഷ്ടം നമുക്ക് ഉണ്ടാക്കി മരണം എന്നുള്ളത് തന്നെ നമുക്ക് ദുഃഖമാണ്. അതിൻ്റെ കൂടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി വെക്കാനേ അത് ഉപകരിക്കുള്ളൂ എന്ന് എല്ലാവരും ഇക്കാര്യം പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ചോദിക്കുന്ന, മരിച്ചു പോയാൽ പിന്നെ, മരണപ്പെട്ടു പോയവർക്ക് പിന്നെ ഒന്നും ചെയ്യണ്ടേ? വേണം,
അവർക്കാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യണമെങ്കിൽ അത് അതിൻ്റെതായ രൂപം എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്താലാ കിട്ടുക, ഇതൊക്കെ പഠിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിലേക്ക് അള്ളാഹു അയച്ചത്. ആ പ്രവാചകൻ കൃത്യമായി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുമുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് നമ്മുടേതായിരിക്കുന്ന നാട്ടാചാരത്തിന്റെ പുറകിലൂടെ പോകാൻ പറ്റുമോ? പറ്റൂല. നമ്മളൊരു ഖൈറ് ചെയ്യുമ്പോൾ, ഒരു നന്മ ചെയ്യുമ്പോൾ, അത് മരണപ്പെട്ടവർക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. അതവിടെ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ ബുദ്ധിയുള്ളവരെന്താ ചിന്തിക്കാം, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാരത്രികമായ ലോകത്തേക്ക് ഹയറായത് ആ നന്മ കിട്ടുന്ന എന്ത് പ്രവർത്തനമാണ് ഇസ്ലാം പഠിപ്പിച്ചത്, പ്രവാചകൻ പഠിപ്പിച്ചത് എന്നാണല്ലോ പിന്നെ ചിന്തിക്കേണ്ടത്. ആ കാര്യം കൃത്യമായിട്ട് നാം പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലേ മരണപ്പെട്ട് പോയവർക്ക് അവർക്ക് അതൊരു ഉപകാരപ്രദമാകുള്ളൂ. അല്ലാതെ നമ്മൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന രൂപത്തിലുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും പ്രശ്നങ്ങൾ. പിന്നെ അവിടെ നിന്ന് തുടങ്ങുകയാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുടങ്ങുന്നത് ഇഖ്റായി, ഹത്തായി, പിന്നെ യാസീനോദായി, അൽഫാത്തിഹ വിളിക്കലായി, ചീർന്നി കൊടുക്കലായി, കൈമടക്ക് കൊടുക്കലായി, കൈമടക്ക് കൊടുക്കാനല്ലാത്തവർ കടം മേടിക്കലായി, അങ്ങനെ ആകെ അങ്ങോട്ട് ഒച്ചപ്പാടും വിളിയാണ്, ബഹളമാണ് ഈ വിഷയം. ഒരാൾ മരിച്ചാൽ അവിടെ തന്നെ ആൾക്കാരെ വിളിച്ച് സദ്യ ഉണ്ടാക്കുന്നു, പിന്നെ അതേപോലെ 7-ാം ദിവസം എല്ലാവരും വരിയെന്ന് പറയുന്നു. ആ പിന്നെ മയ്യത്ത് മറവ് ചെയ്ത് കഴിഞ്ഞ് തന്നെ പറയും 7-ന് അന്ന് നമ്മുടെ വീട്ടിൽ ഇവിടെ സിയാർത്ത്, അതേപോലെ വീട്ടിലേക്ക് വരിക, എന്നിട്ട് അവിടെ മരിച്ച വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അതേപോലെ 11-ന് 17-നും 40-നും 15-നും ആണ്ടിനും ഒക്കെ ഇതൊരു ഒരു കൃത്യമായിട്ട് ഒരു ഒരു ഫുഡ് കഴിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരു ഒരു ആചാരം. ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ചതല്ല. മരണപ്പെട്ടവർക്ക് നിങ്ങൾ ചൊല്ലുന്ന ദിക്ർ കൊണ്ടോ, നിങ്ങൾ ചൊല്ലുന്ന ഈ ഫാത്തിഹ കൊണ്ടോ, നിങ്ങൾ ചൊല്ലുന്ന ഈ മൗലിദ് കൊണ്ടോ, അതേമാതിരി മറ്റുള്ള കാര്യങ്ങളോടോ ഒന്നും എന്തില്ല, മരണപ്പെട്ടവർക്ക് കിട്ടൂല. എന്നാൽ മരണപ്പെട്ടവർക്ക് കിട്ടും എന്ന് പഠിപ്പിച്ച കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ പഠിച്ച് ചെയ്യേണ്ടത്. എങ്കിലേ അവർക്കത് കിട്ടൂ. അത് ഏതെല്ലാം കാര്യങ്ങളാണ് എന്ന് പഠിക്കുന്നതിന് പകരം പിന്നെ ഈ രൂപത്തിലുള്ള നാട്ടാചാരത്തിന്റെ പുറകിലൂടെയാണ് പോവുക. മരണപ്പെട്ട വീട്ടിൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ദുഃഖാചരണം ഒരു 3 ദിവസം വരെ ഇസ്ലാം പഠിപ്പിച്ച തഹസിയത്ത്. അപ്പോൾ ബന്ധുക്കൾക്ക് ഈ മരണപ്പെട്ട വീട്ടിലുള്ളവരെ ആശ്വസിപ്പിക്കാനും അവരെ സമാധാനപ്പെടുത്താനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവുമായിട്ട് 3 ദിവസം ഒരു ദുഃഖാചരണം ഉണ്ട്. ആ സമയത്ത് ഭർത്താവാണ് മരിക്കുകയാണെങ്കിൽ ഭാര്യക്കാണ് അവിടെ പിന്നെ ഇദ്ദേഹിക്കേണ്ടത്. 4 മാസവും 10 ദിവസവും എന്ത് ചെയ്യണം, ഭാര്യ ഇദ്ദേഹിക്കണം. ഇദ്ദാന്ന് കേൾക്കുമ്പോൾ തന്നെ അത് അതിലും വലിയൊരു വിഷയമാണ്. അങ്ങനെ തന്നെ വെള്ള സാരി കൊടുത്ത് അടച്ചിട്ട റൂമിൽ ആരും കാണാത്തൊരു അടച്ചിട്ട് ഇരിക്കണം എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, ആ ഒരു ഭംഗിയോട് ആ ഭംഗി ഒഴിവാക്കുക എന്ന് മതസ്വർണ്ണാഭരണങ്ങൾ അത് രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ആ വീട്ടിൽ ഒരേ റൂമിൽ തന്നെ ഇങ്ങനെ കിടന്നുറങ്ങേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ നടക്കാം, ഇരിക്കാം, പിന്നെ അങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം, ഏതുവരെ ഇനിയിപ്പോൾ ആ വീട്ടിൽ ആരുമില്ല, അത്യാവശ്യ ഘട്ടത്തിൽ പുറത്ത് പോകണമെങ്കിൽ എന്ത് ചെയ്യാം, പോകാം. അതുവരെ ഇസ്ലാം അനുഭവിച്ചിട്ടുണ്ട്. വളരെ അത്യാവശ്യ ഘട്ടമാണ് എങ്കിൽ ആഡംബരമൊക്കെ ഒഴിവാക്കിയിട്ട്, ആഡംബരം അല്ലെങ്കിൽ ഒഴിവാക്കണം, മരിച്ചില്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ സ്ത്രീകൾ ആഡംബരം എന്ന് ഒഴിവാക്കണം. ആ രൂപത്തിൽ ആഡംബരമൊക്കെ ഒഴിവാക്കിയിട്ട് അത്യാവശ്യം, കാരണം തീരെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടം, ആരും ഹെൽപ്പിന് സഹായിക്കാനില്ല, വീട്ടിലെ പശ്ചാത്തലം അനുസരിച്ച് മാറ്റം അങ്ങോട്ടും ഇവിടെയൊക്കെ മാറാനോ, ചിലവിടത്ത് പുറത്തേക്ക് പോകേണ്ടി വരില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാരുണ്ട്, ചിലപ്പോൾ ആ ഒറ്റപ്പെട്ട ചില കുടുംബക്കാരായിരിക്കും, അഹലുകാർ കൂടുതൽ ഉണ്ടാകൂല, ഭർത്താവായിരിക്കും മരിച്ചത്, പിന്നെ അതിൻ്റെ പുറകെ ഓടാൻ ആരും ഉണ്ടാകൂല, അപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നാൽ വരെ പോകാം. അല്ല ഇതാന്ന് പറഞ്ഞാൽ അത് വലിയൊരു പിന്നെ വിഷയമായിട്ട് പഴയ കാലത്തൊക്കെ ഇതൊരു ചടങ്ങായിട്ട്, ഇപ്പോൾ ആൾക്കാരൊക്കെ കുറെ പഠിച്ചു, ഇത് മറ്റൊന്നത് അടച്ചുപൂട്ടിയിടുകയാണ്, അടച്ചുപൂട്ടി റൂമിലിട്ട് അവിടെ ഇട്ടിട്ട് 4 മാസം 10 ദിവസം വരെ പിന്നെ അനങ്ങാനും പാടില്ല, അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, അവരെ കാണാൻ പാടില്ല, ഇവരെ നോക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഒച്ചപ്പാടാണ്. അപ്പോൾ അങ്ങനെ അല്ലാതെ അതൊക്കെ ഇസ്ലാമിൽ ചില കാഴ്ചപ്പാടൊക്കെ ഉണ്ട്, നമ്മൾ സ്വമേധയ ഉണ്ടാക്കേണ്ട വിഷയങ്ങളല്ല ഇത്. അപ്പം അതുകൊണ്ട് ആ മരണപ്പെട്ട വീട്ടിൽ ഭാര്യ എന്ത് ചെയ്യണം, ആ ഇദ്ദ ഇരിക്കണം. അതിൻ്റെതായ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തന്നെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുക. എന്നാൽ തന്നെ അത്യാവശ്യ ഘട്ടങ്ങൾക്ക് പോകേണ്ടി വന്നാൽ പോകാം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇനി നമുക്കിപ്പോൾ ഇനി അറിയേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച പോലെ ഈ നേരത്തെ പറഞ്ഞ ഈ ആണ്ട് മൗലിദ്, യാസീന്, അതേപോലെ ഫാൽഫാത്തിഹ, ഖുർആൻ ഹദിയ ചെയ്യൽ, ഖത്ത മോതൽ, അങ്ങനെയുള്ള പിന്നെ ആണ്ട് കഴിക്കൽ, 40 കഴിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മരിച്ചവർക്ക് കിട്ടൂലെങ്കിൽ പിന്നെ ഇപ്പം എന്താ കിട്ടുക എന്നാണ് ഇനി അടുത്ത ചോദ്യം. ഇൻഷാല്ലാ അത് അതിൻ്റെ അടുത്ത ക്ലിപ്പിൽ
നമുക്ക് പഠിച്ചു മനസ്സിലാക്കാം.